വിടരും മുമ്പേ കട്ടപ്പയായി മാറിയ ഒരു കടന്നൽ രാജാവിന്റെ കഥയാണ് ഇന്നത്തെ പരിപാടി. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ഈ മഹനീയ കർമ്മം. അതെന്താ പെട്ടെന്ന് സ്റ്റോപ്പായി? കുത്തിയോ എന്തോ അറിയില്ല. ഇതൊരു പ്രത്യേക ജനുസ. ആദ്യം സഖാക്കളുടെ കടന്നൽ സ്റ്റാറിനെ പരിചയപ്പെടുത്താം. കടന്നൽ സ്റ്റാറിന് വേണ്ടി ടീഷർട്ട് അടിച്ച് പൈസ പോയ സഖാക്കൾക്ക് കൊട്ടുക്ക് ഒരു ലാൽ സലാം. പക്ഷെ സി എം അറിയില്ല, ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. സൂര്യൻ കെട്ടുപോയ അൻവറിന്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. ഇപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോഴാണ് മനസ്സിലായത് അന്നോട് കോൺഗ്രസ്സുകാരനായിരുന്നു. അണ്ണൻ തനി നാടൻ കൊലമണ്ണു മിനാട്ടി. നിങ്ങൾ ടീഷർട്ട് അടിച്ച് ഇവിടെ കാത്തിരിക്കൂ, ഞാനിപ്പോ വരാന്നും പറഞ്ഞ് കടന്നൽ രാജാവ് ഒറ്റപ്പോക്ക്. കടന്നൽ രാജാവ് മിന്നൽ ഷിബു ആകാനുള്ള സാധ്യത കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഞാൻ അറിഞ്ഞ വിവരങ്ങൾ ഈ നാട്ടിലേക്ക് ഷെയർ ചെയ്താൽ AKG സെന്റർ പോലീസ് സഹാക്കൾ ഓടേണ്ടി വരും. നാട്ടാരെ ഓടി വരണേ. ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ് കൺവിൻസിംഗ് സ്റ്റാറാണ്. സഖാക്കളുടെ കടന്നൽ സ്റ്റാറായിരുന്നു PV അൻവർ. ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന MLA ആണ് ശ്രീ അൻവർ. PV അൻവർ ഗുണ്ട. ആഫ്രിക്കയിൽ നിന്ന് ഖനനമൊക്കെ പൂർത്തിയാക്കി കടന്നൽ രാജാവ് വിമാനത്താവളം വഴി വരുന്നുണ്ട്. സഖാക്കളൊക്കെ ടീഷർട്ടൊക്കെ ഇട്ട് റെഡി ആയിരിക്കുക. സൂപ്പർ, താങ്ക്സ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കടന്നൽ രാജാവ് മാത്രമാണ് അൻവർ, ശരിക്കും രാജാവ് വേറെയാണ്. ഇവിടെ ഇദ്ദേഹത്തിന് അൻവറിനെ പറ്റി പറയാത്തതുകൊണ്ട് വല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണ്. അവിടെ ഞാൻ പറയാം. ആദ്യം ഒരു കൊട്ടേഷൻ പറഞ്ഞ ശേഷം വിഷയത്തിലേക്ക് വരാം. അസത്യം പറക്കുമ്പോൾ സത്യം അതിന്റെ പിന്നാലെ മുടന്തുകയാണ് ചെയ്യുക. ആഫ്രിക്കയിൽ നിന്ന് ഖനനം കഴിഞ്ഞു വരുന്ന കടന്നൽ രാജാവിനെ സ്വീകരിക്കാനായി ബോഡിയിൽ പെയിന്റ് അടിച്ചെത്തിയ സഖാവ് മുന്നോട്ട് കടന്നു വരിക. കാലം കത്തുവച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനേ. അങ്ങനെ സഖാക്കളുടെ ഉറപ്പായിരുന്ന കടന്നലുകളുടെ രാജാവ് ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് പത്ത സമ്മേളനം വിളിച്ച് സഖാക്കൾ തേച്ചൊട്ടിച്ചു, പൊളിച്ചടുക്കി, ഭിത്തിയിലൊട്ടിച്ചു എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് സെറ്റാക്കി വരുമ്പോഴാണ് ഒരു കാര്യം അവരെ ശ്രദ്ധയിൽപ്പെട്ടത്. അയ്യോ, ഇത് നമ്മളെ സർക്കാരിനെതിരെ തന്നെയാണല്ലോ എന്നവർക്ക് അപ്പോഴാണ് പിടികിട്ടിയത്. ആ പത്രസമ്മേളനം കണ്ട ഉടനെ തന്നെ ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ഓഫീസിൽ പറയുകയാണ്. കടന്നലിനെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അനുസരിച്ചോ? ഏയ്, അദ്ദേഹം തൊട്ട പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തി. നാട്ടുകാരെ കുത്താൻ വേണ്ടി കയറൂരി വിട്ട കടന്നല് ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് വന്നിട്ട് ഇതിന്റെ ഉടമകളെ തന്നെ കുത്താൻ തുടങ്ങി. അതിനുശേഷം മൂന്നാമത്തെ ദിവസവും അദ്ദേഹം പത്രസമ്മേളനം നടത്തി. അങ്ങനെ കടന്നല് വീണ്ടും കുത്തി. ആ മൂന്നാമത്തെ ദിവസത്തെ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ മുഖ്യമന്ത്രിയെ നാളെ പോയി കാണും. കട്ടപ്പയൊക്കെ തോറ്റുപോകുന്ന വിധത്തിൽ ഒരേ കുത്ത് ബേക്കെന്ന് കടന്നല്. അങ്ങനെയാണ് അദ്ദേഹം വരുന്നത്. അങ്ങനെ സഖാക്കളുടെ എല്ലാമെല്ലാമായ കടന്നൽ രാജാവ് പോയി. അങ്ങനെ ഞാൻ 12 മണിക്ക് വിളിച്ചു. അപ്പൊ പറഞ്ഞു 12:30 കറക്റ്റ് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. 12:30 ഞാൻ ചെല്ലുന്നു. കടന്നൽ രാജാവ് സഖാവിന്റെ മുന്നിലെത്തി. ഒരുപാട് കുത്തുകളുള്ള ഒരു പരാതി കടന്നല് സഖാവിന് കൊടുത്ത്. ഈ 11 പേജ് അടങ്ങുന്ന പരാതി ഞാൻ CMന് കൊടുക്കുകയാണ്. CM വളരെ റിലാക്സ് ചെയ്തിരുന്നിട്ട് ഇങ്ങനെ വായിക്കുന്നു. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ കടന്നലുകൾ ഉള്ളു തുറക്കാറുള്ളൂ. ഞാൻ ഉള്ളു തുറന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞു, അത് മുഴുവൻ കേട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് CMനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കടന്നലിന് പെട്ടെന്ന് എന്തോ ഒരു അസ്വസ്ഥത. അല്ല, ഞാൻ തയ്യാറായിരിക്കുകയല്ലേ. സഖാവ് കടന്നലിനോട് പറഞ്ഞു. എന്നോട് പറഞ്ഞു, നീ പറഞ്ഞോന്ന് പറഞ്ഞു. അങ്ങനെ കുത്തുകളുടെ ബാണ്ടക്കെട്ട് കടന്നൽ അഴിച്ച് പുറത്തിട്ട്. CMA 5-8 മാസം മുമ്പ് CMനോട് ഞാൻ പറഞ്ഞതാണ്, ഈ ശശിയും ഈ അജിത് കുമാറും ചതിക്കും. ഏത് ശശിയാണ്? ഇതല്ല, ഇത് വെള്ളനാട് ആക്ഷൻ ഹീറോ ശശി.
ആ ശശിയല്ല ഈ ശശി. പാർട്ടിയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. സംസ്ഥാന കമ്മിറ്റി അംഗത്തെ കുറിച്ച് കടന്നൽ കുത്തുകളുടെ കെട്ടഴിച്ചു. കാട്ടുകള്ളനി പൊളിറ്റിക്കൽ സെക്രട്ടറി ഈ പറയുന്ന ശശി തന്നെയാണ് ഈ മനുഷ്യനെ വികൃതമാക്കുന്നത് കേരളത്തില്. സഖാവ് വെള്ളം കുടിച്ചു. കടന്നല് തിരിയുന്ന് കുത്തുന്ന് തിരിയുന്ന് കുത്തുന്ന്. ഒരു പാർട്ടി സെക്രട്ടറിക്ക് പോലും ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലാൻ വയ്യാത്ത അവസ്ഥ ഈ സംസ്ഥാനത്തുണ്ട്. അതിന് കാരണക്കാരൻ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ആ നയം മാറ്റണം. അപ്പൊ സഖാവിന് മറുപടി ഒന്നും ഇല്ലായിരുന്നോന്നാ? പിന്നില്ലാതെ അല്ല, ഞാൻ പറയൂ. അങ്ങനെ സഖാവ് ശശിക്ക് കവച കുണ്ടലം തീർക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയെ തീരുമാനിച്ചു. അദ്ദേഹം CPIM സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എന്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. മാതൃകാപരമായ പ്രവർത്തനം എന്ന് കേട്ടതും കടന്നല് വീണ്ടും തിരിഞ്ഞൊറ്റക്കുത്ത്. മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയാൻ ബഹുമാനപ്പെട്ട CMന് മാത്രമേ കഴിയുള്ളൂ. ഞാൻ ബന്ധപ്പെട്ട ഒരു സഖാവ് ഒരൊറ്റൊരുത്തൻ ഇദ്ദേഹത്തെ കുറിച്ച് ഒരു വാക്ക് നല്ലത് പറഞ്ഞ എന്റെ ചെവി അരിച്ചൊടുക്കാൻ CMന്. ദ്രോണർക്ക് പെരുവിരൽ കൊടുത്ത ഏകലവ്യന് ശേഷം ആര് എന്ന ചോദ്യത്തിന് അതോടുകൂടി ആൻസറായി. ഞാൻ കൊടുത്ത കത്തുകൾ ബൈൻഡ് ചെയ്ത് വെക്കാൻ മാത്രം, ഒരു പുസ്തകമാക്കാൻ മാത്രം ഉണ്ടാവും. AKG സെന്ററിലും ഈ പറയുന്ന ശശിയുടെയും പെട്ടി തപ്പിയാൽ. അപ്പൊ എല്ലാ സഖാക്കന്മാരും ആലോചിക്കാൻ തുടങ്ങി, എന്തെന്നാണ് ഈ കടന്നലിന്റെ പ്രശ്നം? അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. ശശിയെ കുത്തിയ കടന്നല് സഖാവിനെയും തിരിഞ്ഞുകുത്താൻ തുടങ്ങി. ഞാൻ എന്റെ വീട്ടിലെ ഒരു അട്ടികാരിയായിട്ടല്ലേ പി ശശിന്റെ അടുത്തേക്ക് പോകുന്നത്. സഖാവും കടന്നലും തമ്മിൽ അവിടെ ഒരു ഏറ്റുമുട്ടൽ നടന്നു. ഞാൻ പി ശശിയോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ഈ നാടിന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട, സാമൂഹികവുമായി ബന്ധപ്പെട്ട, പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. തിരിഞ്ഞുകുത്തുന്ന കടന്നലിൽ നിന്നും സഖാവ് ശശിക്ക് അയാം പ്രൊട്ടക്ഷൻ തീർത്തു. ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അത് അവിടെ ഇരിക്കുന്നത്. ഇതെന്തിനാ നിങ്ങൾ ബേജാറാവണെന്ന്? അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല. പക്ഷെ കടന്നൽ രാജാവുണ്ടോ ഇവിടുന്ന്? കുത്താൻ പഠിപ്പിച്ചത് ഇവരല്ലേ. നല്ലോണം കുത്തിക്കൊടുത്ത്. എന്തായിരുന്നു പി ശശിക്ക് പണി? എന്താണ് പി ശശിക്ക് പണി? അല്ല, എന്നാലും എന്താണ് കടന്നൽ രാജാവിന് ശശിയോടുള്ള പ്രശ്നം? നിയമപ്രകാരം അല്ലാത്ത, നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ചെയ്തിട്ടുണ്ടാവില്ല. ആ ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ അതിന്റെ മേലെയൊന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ. അത് മനസ്സിലാക്കണം. ഞാൻ എന്നാന്ന് കടന്നല്? അതെല്ലാം ശശി ചെയ്തിരണമെന്ന് ഞാൻ അങ്ങനെ മണ്ടനൊന്നുമല്ല. എന്താണ് പറഞ്ഞത്? അതെനിക്കറിയില്ല. അദ്ദേഹം പോയിട്ട് പറഞ്ഞു, അത് കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്താ പറഞ്ഞതെന്ന് നോക്കണം. അപ്പൊ കടന്നല് കൊമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാക്കി ആഞ്ഞൊരു കുത്തങ്ങോട്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു, ഈ കള്ളക്കടത്ത് സംഘത്തിൽ നിന്ന് ഒരു പങ്കുപോലും ശശി പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അല്ല, എന്താണ് നിങ്ങളെ മൊബൈലില്? കണ്ണൂരിലെ സഖാക്കളുടെ കണ്ണീരിന്റെ കഥ ഈ ഫോണിലാ. കരളലിയിപ്പിക്കല്ലേ. കടന്നലുകളുടെ രാജാവ് പറഞ്ഞല്ലേ, എന്തായാലും സഖാവ് ചെയ്യുമായിരിക്കും. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോട് തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല. ഇന്നി പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂത പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ. ഞാനൊരു കടന്നലല്ലേ, ഒന്നുമില്ലെങ്കിൽ ഒരു കൊതുകിന്റെ വിലയെങ്കിലും കിട്ടണ്ടേ? രാജാവ് നിരാശനായി. എന്നിട്ട് സഖാവിനോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, CMA 2021 ഈ ഗവൺമെന്റ് രണ്ടാമത്തെ അധികാരത്തിൽ വരുന്നത് CMന്റെ വ്യക്തിപ്രഭാവം കൊണ്ടും പ്രവർത്തനം കൊണ്ടുമാണ്. ഞാനടക്കം CMന്റെ വോട്ടിലോട്ടിലാണ് ജയിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. CMA നിങ്ങൾ കേരളത്തിലെ കത്തിജ്വലിച്ചിരിക്കുന്ന ഒരു സൂര്യനായിരുന്നു. എന്തുപോലെ സൂര്യനെ പോലെ കരിഞ്ഞു പോവും, കരിഞ്ഞു പോവും. പ്രതിസ്ഥം ഈശ്വരം തൃക്ത പ്രതിഷ്ഠാം പ്രതിഭാം ഭജൻ കരസ്ഥ പായസം തൃക്ത കോപ്പരസ്ഥ ഗണം പിൻപേർന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴത്തെ സൂര്യന്റെ അവസ്ഥ എന്ന് പറഞ്ഞാല് പവർ കട്ടുള്ള സമയം പോലെയാണ്. ആ സൂര്യൻ കെട്ടുപോയി കേരളീയ പൊതുസമൂഹത്തില്, ഞാൻ പറയാണ് ആത്മാർത്ഥമായിട്ട്. അത് കേട്ടപ്പോ തന്നെ കടന്നൽ രാജാവിന്റെ കാര്യം ഒരു 25% തീരുമാനമായി. അതിനുശേഷം ഞാൻ പറഞ്ഞു CMനോട്, CMA ഈ അജിത് കുമാർ ഈ അന്വേഷണത്തിൽ ഉണ്ടായാല്
ഈ കേസിന് വലിയ പ്രയാസം വരും സി എം എ. അയാളൊന്ന് മാറ്റി നിർത്തിക്കൂടെ, അതൊരു ഒരു ബുദ്ധിമുട്ടാണല്ലോ. അയാളെ സ്വഭാവം ഇപ്പൊ ഈ വായിച്ചപ്പോ തന്നെ സി എം എന് മനസ്സിലായതല്ലേ. അപ്പൊ തന്നെ സഖാവ് അത് അനുസരിച്ച്. ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിന്റെ മേലെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെയും മാറ്റുമെന്ന് ആരും തിരിച്ചറിയിക്കണ്ട. എ ഡി ജി പി എന്താണ് സഖാവിനെ വിളിക്കാറ്? സ്വന്തം മകനാണോ മരുമകന്റെ രീതിയിലുള്ള അങ്കിൾ എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരുണ്ട്. അങ്കിളാ, അങ്കിളിന്റെ കസേര. ഇനി കടന്നലിന്റെ അടുത്ത കുത്ത്. 25-30% കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും സി എം എ സി എമ്മിനോട് വെറുപ്പാണ്. കേട്ടിരിക്കാണ് സി എം. എന്നിട്ട് ഞാൻ കൈ നീട്ടി ഇങ്ങനെ ആ സംസാരത്തിനിടയിൽ പ്രത്യേക ഏറ്റം വല്ലതാണോ? നല്ലല്ല, തൊട്ടപ്പുറത്ത് ശശി ഇരിക്കുന്നുണ്ട്. ശശി ഇരിക്കുന്ന ക്യാബിൻ അപ്പുറത്താണ്. ഇതിന് മുഴുവൻ കാരണക്കാരൻ അവനാണ് സി എം എ. സി എം ഇനി അവനെ വിശ്വസിക്കാൻ ഞാൻ പറയാണ്. അപ്പൊ തന്നെ സി എം പ്രത്യേക ഏറ്റൻ എടുത്ത് കടന്നല്ല അങ്ങനെ പുറത്തായി. അപ്പോഴേക്കും എന്തായി എനിക്ക് തൊണ്ടടറി, എനിക്ക് പിന്നെ സംസാരിക്കാൻ കഴിയാതായി, കണ്ണെന്ന് വെള്ളം വന്നു. കരളലിയിപ്പിക്കുന്ന കടന്നൽ രാജാവിന്റെ കഥന കഥ, കണ്ണൂരിലെ സഖാക്കളുടെ കണ്ണീരിന്റെ കഥ ഈ ഫോണിലാ. സ്വല്പം മ്യൂസിക്. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂത പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ. അവിടുത്തെ കുത്തങ്ങ് ശരിക്കേറ്റില്ല എന്ന് കണ്ടപ്പോ ഇതൊക്കെ വാരി പിടിച്ചിട്ട് കടന്നൽ രാജാവ് എ കെ ജി സെന്ററിലോട്ട് പോയി. അത് കഴിഞ്ഞ് പിറ്റേന്ന് മാഷ കാണുന്നു. ശശിക്കെതിരെ കുത്തുള്ള പരാതി കടന്നല് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഏൽപ്പിച്ച്. അപ്പൊ സംസ്ഥാന സെക്രട്ടറി മൂപ്പര പിടിച്ചാടി ഇരുത്തിട്ട് ഒരു ക്ലാസ് അങ്ങ് കൊടുത്ത്. അതായത് ശശിയെ ഞങ്ങളെല്ലാം ഒപ്പം പ്രവർത്തിച്ചു വന്ന സഹാക്കളല്ലേ, സംഘടനാപരമായിട്ടും രാഷ്ട്രീയമായിട്ടും ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ള എത്രയോ പതിറ്റാണ്ടുകളുടെ അനുഭവം ഞങ്ങൾക്കെല്ലാം ഉണ്ട്. ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും ഒരു കാര്യം പ്രഥമ ദൃഷ്ടിയാ ശശിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. നേരത്തെ കടന്നലിന്റെ കണ്ണ് കലങ്ങാണ് ചെയ്തെങ്കിൽ ഈ ക്ലാസ് കേട്ടിട്ട് കടന്നലിന്റെ കണ്ണിങ്ങനെ വികസിച്ച് വികസിച്ച് വന്ന്. പിന്നെ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ, ഐ എം എ ഫൂൾ, ഐ ഡോണ്ട് വാണ്ട് ടു ബി എ ഫൂൾ. ഗോവിന്ദൻ മാഷ് പറഞ്ഞത് എന്തായാലും മനസ്സുകൊണ്ടായിരിക്കില്ല എന്ന് വിചാരിച്ച് കടന്നൽ ആശ്വസിച്ചു കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് പറഞ്ഞാണോ? നിങ്ങളൊന്ന് പറ. അതെ അതെ, അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്ന് അറിയാം മനസ്സുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. നിവൃത്തികേടുകൊണ്ട് പറയാ അല്ലേ. അങ്ങനെ കടന്നലിന്റെ യോഗമൊക്കെ കഴിഞ്ഞ് ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ആ സംഭവം. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നിങ്ങൾ ശ്രദ്ധിച്ചാണ്? കടന്നൽ രാജാവിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോ സഖാവിന്റെ ആദ്യത്തെ കുത്ത്. സ്വർണവും ഹവാലപ്പണവും കടത്തുന്നവരെ ശക്തമായി നേരിടുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്ന് ഒരു തരത്തിലും പിന്മാറാൻ കഴിയില്ല. പോലീസിനെ പിന്മാറ്റണം എന്നുദ്ദേശിക്കുന്നവരുണ്ടാവും, അതിനും വഴങ്ങിക്കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. ഈ കുത്ത് എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ് എന്ന് കടന്നൽ രാജ. ഈ പറയുന്ന ആരോപണത്തിന്റെ പിന്നിൽ പി വി അൻവർ ആണോ എന്ന് ചോദിച്ചു. അല്ല, പോലീസിന്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നത് കടന്നൽ രാജയാണോ എന്ന് ചോദിച്ചപ്പോ ആന്നും പറഞ്ഞില്ല അല്ലാന്നും പറഞ്ഞില്ല, ആന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള ഒരു ചിരി. ഞാൻ പറയേണ്ട കാര്യമല്ല അത്, അത് നിങ്ങളാണല്ലോ ഭയങ്കര അന്വേഷണക്കാര്. അത് കടന്നലിനെ വിഷണ്ണ വദനനാക്കി. പി വി അൻവർ ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ ഒരാളാണോ എന്ന സംശയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളീയ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ചങ്കായിരുന്ന കടന്നൽ രാജാവ് പെട്ടെന്ന് ശത്രുവായി. ഈ സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ടവരെ ന്യായീകരിച്ച് പോലീസിനെ നിർവീര്യമാക്കി സ്വർണം കടത്ത് നിർബാധമായി നടത്തണം എന്ന ആഗ്രഹം സ്വർണക്കടത്തുകാർക്കുണ്ടാവും. എന്നാലും അതാരാണ് ആ കടത്തുകാരൻ? എനിക്കറിയില്ലോ, നമ്മൾ ഈ നാട്ടുകാരനെ അല്ലോ. എനക്കും അറിയില്ല, എനക്കറിയില്ല. ഇനിയാണ് രസകരം. മയക്കുമരുന്ന് വില ബാൻ ചെയ്യപ്പെട്ട സാധനമല്ല സ്വർണം. ആർക്ക് വേണമെങ്കിലും സ്വർണം കൊണ്ടുവരാം. കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ടാക്സ് അടക്കണം. ആ ടാക്സ് ആണ് ഇവർ വെട്ടിക്കുന്നത്. അതാണ് ക്രൈം. ആ ടാക്സ് ആണ് ഇവർ വെട്ടിക്കുന്നത്. ഇനി കടന്നൽ രാജാവ് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂപ്പര് ഇത് പറഞ്ഞു കഴിഞ്ഞ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ഇദ്ദേഹത്തിന് സ്വർണക്കള്ളക്കടത്തുകാരുന്നായിട്ട് ഒരു ബന്ധവും ഇല്ല കേട്ടോ. ഒന്ന് രണ്ടാളോട് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഏതായാലും നിങ്ങൾ ഏർപ്പാട് ഇതാണ്. ആരോടാണ് പറഞ്ഞേ? സ്വർണം കടത്തുന്നവരോട്. ആ എന്നിട്ട് സ്വർണം കൊണ്ടുവരിക, കടത്തുക, പിന്നെയും പോവുക, ജാമ്യത്തിൽ ഇറങ്ങിയ ഇതാണ്. അപ്പൊ ഈ പോലീസിന്റെ ശല്യമെങ്കിലും നിങ്ങൾക്ക് ഒഴിവായി കിട്ടുമല്ലോ. അതെങ്കിലും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആദ്യം സത്യം പറ എന്ന് വരെ ഞാൻ പറയേണ്ടി വന്നു എനിക്ക്. കടന്നൽ രാജാവിന്റെ ഒരു
കാര്യം. ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, താങ്ക്സ്. പെട്ടെന്നാണ് സഖാവ് പോലീസിന്റെ മനോവീര്യം ചോരുന്ന കാര്യത്തെ കുറിച്ച് ആലോചിച്ച്. പോലീസ് സേനയുടെ മനോവീര്യം തകർക്കാനുള്ള ബോധപൂർവമായ നീക്കത്തോട് ഒരു തരത്തിലും യോജിക്കാനും കഴിയില്ല. കടന്നൽ രാജാവ് ഒരു ഭാഗത്തുനിന്ന് കുത്തുന്നു, സഖാവ് വേറൊരു ഭാഗത്തുനിന്ന് കുത്തുന്നു. അങ്ങനെ കുത്തോട് കുത്ത്. നിങ്ങൾ നാല് പോലീസുകാരെ പോയി ചോദിക്കുന്നത് അല്ല സഹോദരൻ, ഇങ്ങനെ പറയുന്നുണ്ട് നിങ്ങളെ മനോവീര്യം. ഈ അൻവർ ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നടത്തി ഇവർക്കെതിരെ പറഞ്ഞിട്ട് മനോവീര്യം തകർന്നതാണോ ചോദിക്കുന്നത്? മനോവീര്യം തകർന്നിട്ടേ ഇല്ല എന്ന് കടന്നൽ രാജാവ്. 10 പോലീസുകാരോട് ചോദിച്ചാൽ അതിൽ 9 പോലീസുകാരും ഞങ്ങളെ മനോവീര്യം കൂടിയതാണ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ പരിപാടി നമുക്ക് നിർത്താന്. ആകാംക്ഷഭരിതമായ നിമിഷങ്ങളിലേക്ക് പരിപാടി കടക്കുകയാണ്. ആയിക്കോട്ടെ, ഇത് കഴിഞ്ഞോട്ടെ. ഗോവിന്ദൻ സാറിന്റെ കർശന നിർദ്ദേശം വരാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും മുറുക്കി പിടിച്ചോ, അതിൽ നിന്ന് പിന്മാറണം എന്ന് തന്നെയാണ് പി വി അൻവർ എം എൽ എയോട് സി പി ഐ എം സെക്രട്ടേറിയറ്റ് ഇപ്പോൾ വ്യക്തമാക്കി. കടന്നൽ രാജാവ് അനുസരിക്കോ ഇല്ലയോ അത് നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. അങ്ങനെ അടുത്ത ദിവസങ്ങളായി. കടന്നല് തിരിഞ്ഞുകുത്ത് വ്യാപകമായി. നിങ്ങൾ ഇത്രയൊക്കെ ആത്മാർത്ഥമായി തുറന്ന് ഈ വിഷയങ്ങൾ പറഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ മുഖ്യമന്ത്രിനെ ആക്രമിക്കാനാണെങ്കിൽ ഞാൻ ആ വിഷയത്തിനില്ല. അതിനുശേഷം ചെറിയൊരു തിരിഞ്ഞുകുത്ത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള യാതൊരു അർഹതയില്ല. കടന്നൽ രാജാവിന്റെ അടുത്ത തിരിഞ്ഞുകുത്ത്. പണ്ട് ശിവശങ്കർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വാരത്തെ ദൂരത്തിലെ ഫ്ലാറ്റിലാണ് ഈ ശിവശങ്കറും സ്വപ്നയും താമസിക്കുന്നത് അല്ലേ? എന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയാതെ പോയത്? വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്, അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്. കുത്തിയതിന് ശേഷം കടന്നല് എന്നെ തലോടലും നടത്തും കേട്ടോ. ഇത്രയും എം എൽ എ ആയിട്ട് ഈ നിമിഷം വരെ എന്റെ പിതാവിന്റെ സ്ഥാനത്താണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധെ. ഇനി അടുത്ത കുത്ത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിൽക്കുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലും അക്കോർഡിംഗ് ടു മീ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ. ഞാൻ മനസ്സിലാക്കിയ എന്റെ മുഖ്യമന്ത്രി അയാള് അങ്ങേയറ്റം സത്യസന്ധനായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, കുത്തിക്കോ. അദ്ദേഹത്തെ നയിക്കുന്നത് ഇപ്പൊ എന്താണ് പല ഉപജാപക സംഘങ്ങളാണ്. അടുത്ത കുത്ത് തൃശൂർ കുത്ത്. ആർക്കാണോ ഇവിടെ ബി ജെ പിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്ത് അതിന്റെ സൗകര്യം പറ്റാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണ് ആ ആളെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചു. ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഇപ്പൊ ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല. പൂരംകലക്കൽ ആരോപണ അന്വേഷണം എന്തായി? റിപ്പോർട്ട് കൊടുത്തു, തള്ളി. ആരാണ് അന്വേഷിച്ച്? അതെ, കുറ്റാരോപിതൻ തന്നെ. ഇത് കോഴിയെ സംരക്ഷിക്കാൻ കുറുക്കനെ ഏൽപ്പിക്കുന്ന പോലെയാണെന്ന് ഞാൻ പറഞ്ഞത് കൊണ്ടാണ് ഈ അജിത്കുമാറിനെ ഏൽപ്പിച്ച അയാളുടെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കലക്കിയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു കുത്തുകൂടി. ഇവിടെ ബി ജെ പിക്ക് ആർക്കാണോ ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്ത് അതിലൂടെ കേന്ദ്ര നേതൃത്വവുമായി ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്താൻ ആർക്കാണോ ആവശ്യം ആ വ്യക്തി നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും ആർക്ക്? എ ഡി ജി പിക്ക്. പക്ഷെ ഉത്തരവാദി അദ്ദേഹമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഉണ്ടല്ലോ. ഇതിന് ഉത്തരവാദി അദ്ദേഹം നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. 29 വകുപ്പ് വരിക്കുന്ന ഒരു ഒരു മന്ത്രിയാണ് അദ്ദേഹം, അതിലൊരു വകുപ്പ് മാത്രം ആഭ്യന്തരം. ഇനി ഈ രീതിയിലാണ് പോകുന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നറിയോ? ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും ഇദ്ദേഹം, യാതൊരു തർക്കമായിരിക്കില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോ കുത്തിയത് കടന്നല് മറന്നുപോയി. ഞാൻ എപ്പോഴാ പറഞ്ഞോ? അങ്ങനെ സഖാക്കളുടെ പ്രിയപ്പെട്ട കടന്നൽ രാജാവിനെ യാത്രയാക്കാൻ വേണ്ടി പോവുകയാണ്. അൻവർ വന്ന വഴി കോൺഗ്രസിന്റെ വഴിയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇപ്പോഴാണ് പുള്ളിക്കത് പിടികിട്ടിയത്. അപ്പോൾ കടന്നൽ രാജാവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ പഴയ കോൺഗ്രസ് ആണല്ലോ, ഇ എം എസ് ആരായിരുന്നു, കെ പി സി സി സെക്രട്ടറി ഇ എം എസ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട് സാറേ, ഇ എം എസിന് വാട്ടർ തീം പാർക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായി? സഖാക്കളുടെ എല്ലാമായിരുന്ന അവരുടെ അണികളും നേതാക്കളും എല്ലാം കൂടി വളർത്തി വലുതാക്കിയ കടന്നൽ രാജാവ് അവരെ തന്നെ തിരിഞ്ഞ് കുത്തോട് കുത്ത്. ബാക്കി നമുക്ക് പിന്നെ പറയാം. ഇനി പിന്നെ പറയാം. കടന്നൽ രാജാവ് പോയി.
ഈ പറയുന്ന അൻവറുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അദ്ദേഹത്തിന്റെ തന്നെ നിലപാടിനെ തുടർന്ന് ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു. അപ്പൊ ലാൽ സലാം. ഇപ്പൊ കുത്തേറ്റവരുടെ പഴയ ചില കുത്തുകൾ കേൾക്കാം. പി വി അൻവറിനോട് കുറച്ച് വിരോധമുള്ള കുറച്ച് ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. കാരണം നിങ്ങളെ ചില രീതികള് അദ്ദേഹം നല്ലോണം ചോദ്യം ചെയ്തു പോവുകയാണല്ലോ. ആ വിരോധവും കൊണ്ട് നിങ്ങൾ അങ്ങനെ നടക്ക്. ഇനിയിപ്പോ എന്റെ അടുക്കുന്ന വേറെ മറുപടി ഒന്നും കിട്ടുന്നില്ല. ഇതുമാതിരിയുള്ള ഒരുപാട് കടന്നൽ രാജാക്കന്മാരെ വളർത്തി വലുതാക്കിയെടുക്കാൻ വേണ്ടി സഖാക്കന്മാർക്ക് ത്രാണി ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ എല്ലാ സഖാക്കൾക്കും തിരിഞ്ഞുകുത്ത് ആശംസകൾ. മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ ചോദ്യം ചോദിക്കുകയും മൂർത്തമായ ഉത്തരം പറയുകയും ചെയ്യണം. അമൂർത്തമായ രീതിയിൽ ചോദിച്ചാൽ അമൂർത്തമായ ഉത്തരം പറഞ്ഞാൽ അമൂർത്തമായി തെറ്റായിരിക്കും.